അപ്പൊ ഞാനൊരു എക്സ് മുസ്ലിം ആണെന്നുള്ള ഇവർക്ക് എങ്ങനെയെങ്കിലും മറക്കണം. അതിനുവേണ്ടിയാണ് ഇവർ, ഞാൻ പിന്നെ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് അറബ് പഠിച്ചാണ്, അടുക്കളയിൽ പോയി അടുക്കളപ്പണി ചെയ്ത് അറബ് പഠിച്ചാണെന്നൊക്കെ ഇവർ പറയാനുള്ളത്. കാരണം ഇവർ എന്ത് വേണേ പറഞ്ഞോട്ടെ, എനിക്കൊരു പ്രശ്നമില്ല. കാരണം ഞാൻ മനുഷ്യനെ കണ്ടിരിക്കുന്നത് അച്ഛൻ കുഞ്ഞിനെ കാണുന്നു, സലീമിനെ കാണുന്നു, ബൈജുവിനെ കാണുന്നു, എല്ലാരും നസ്രാണി പാസയും കാണുന്നു, മനുഷ്യനായിട്ടാണ് കണ്ടത്. അല്ലാതെ മുസ്ലിം മുഹമ്മദ് പറഞ്ഞ പോലെ മുഅ്മിൻ കാഫിർ എന്ന് ഞാൻ വേർതിരിച്ചിട്ടില്ല. മുഅ്മിൻ കാഫിർ, വിശ്വസിക്കുന്നവൻ അവിശ്വാസി, അതായത് നരകത്തിൽ പോകുന്നവൻ സ്വർഗത്തിൽ പോകുന്നു, മുസ്ലിം സ്വർഗത്തിൽ പോകുന്നു, കാഫിർ നരകത്തിൽ പോകുന്നു. അതായത് ബിജു അച്ഛൻ കുഞ്ഞൻ നസറാണി പറഞ്ഞ ഞങ്ങളൊക്കെ പറഞ്ഞ മ്യൂട്ട് ചെയ്യും, മോഡറേറ്റർമാരല്ലേ മ്യൂട്ട് ചെയ്യാൻ പറഞ്ഞത്. ഞാൻ ആയത്തോത് എന്ന് ഓർത്തല്ലേ സലീം ഇടയിൽ കയറി, ഞാൻ ഭയപ്പെടുകയല്ലേ സലീമെ, എനിക്ക് ആദ്യം ആയത്തോത് തന്നെ തുടങ്ങുകയാണ്. ആദ്യം തന്നെ, അതായത് ഇവര് പറയുന്നുണ്ട് വിധവ കല്യാണത്തെ ഭയങ്കരമായിട്ട് ഇവര് പ്രോത്സാഹിപ്പിക്കാണ്ട് ഇവർ ഓരോ വാക്കുകളിലും പറയും വിധവകളെ കല്യാണം കഴിക്കാൻ മുഹമ്മദ് നബി പ്രോത്സാഹിപ്പിച്ചിരുന്നു, മുഹമ്മദ് നബി വിധവകളെ കല്യാണം കഴിച്ച ആളാണ് എന്നൊക്കെ പറഞ്ഞ് ഇവര് കടന്ന് ഭയങ്കരമായിട്ട് വിധവ കല്യാണത്തെ പ്രോത്സാഹിപ്പിക്കുന്നത് നിങ്ങൾ പലയിടത്തും കണ്ടിട്ടുണ്ട്. പക്ഷെ മുഹമ്മദ് നബിയുടെ വിധവകളെ എന്ത് ചെയ്യാനാണ് ഖുർആൻ പറഞ്ഞിരിക്കുന്നതെന്ന് ഈ ഇസ്ലാമിസ്റ്റുകൾക്ക് അറിയാമോ? മുഹമ്മദ് നബിയുടെ വിധവകളെ എന്ത് ചെയ്യണമെന്ന് അത് പറഞ്ഞിരിക്കുന്നത് 33:53 സൂറത്തിലെ അഹ്സാബ് 53 മധ്യ ആയത്തിൽ പറയുന്നു, അതായത് മുഹമ്മദ് നബി ഒരുപാട് വിധവകളെ കല്യാണം കഴിച്ചു കേട്ടോ. ഇവര് പലരും പറയാറുണ്ട് മുഹമ്മദ് നബി വിധവ കല്യാണത്തെ പ്രോത്സാഹിപ്പിക്കുന്നവനാണ്, വിധവകളെ സംരക്ഷിച്ചവനാണ്, വിധവകളുടെ രക്ഷകനാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ മുഹമ്മദ് നബിയുടെ വിധവകൾ, മുഹമ്മദ് നബി ഭരിക്കുമ്പോഴും 10-11 വിധവകൾ ഉണ്ടായിരുന്നു. 10-11 മുഹമ്മദ് നബി കല്യാണം കഴിച്ച് ആയിഷ ഒഴിച്ച് പിന്നെ 5 വയസ്സും 8 മാസവും ഉള്ളപ്പോൾ കല്യാണം കഴിച്ച് ആയിഷ ഒഴിച്ച് ബാക്കിയെല്ലാം വിധവകളായിരുന്നു, ബാക്കിയെല്ലാം വിധവകളായിരുന്നു. അപ്പൊ മുഹമ്മദ് നബി ഭരിച്ചപ്പോൾ മുഹമ്മദ് നബിക്കുടെ ഭാര്യമാരായ വിധവകളെ എന്ത് ചെയ്യണം, എന്ത് ചെയ്യണം? മുഹമ്മദ് നബി മാന്യനായിരുന്നെങ്കിൽ പറഞ്ഞേനെ, എന്റെ വിധവകളെ നിങ്ങൾ കല്യാണം കഴിക്കണം, സംരക്ഷിക്കണം, അവരെ വരിയാധാരമാക്കരുത് കേട്ടോ എന്ന് പറയുമായിരുന്നു. കാരണം മുഹമ്മദ് നബി വിധവയെ കല്യാണം കഴിച്ചവനാണ്, വിധവകളെ കല്യാണം കഴിച്ചാൽ പ്രോത്സാഹിപ്പിച്ചവനാണ്. അപ്പൊ മുഹമ്മദ് നബിയുടെ വിധവകളെ അങ്ങനെയല്ലേ പറയേണ്ടത്? ഒരു മാനവികം പറയേണ്ടത്, ഒരു മനുഷ്യത്വമുള്ളവൻ പറയേണ്ടത്, ഒരു മനുഷ്യ സ്നേഹി പറയേണ്ടത് അങ്ങനെയല്ലേ? പക്ഷെ മുഹമ്മദ് നബി എന്താണ് പറഞ്ഞത്? 33:53 പറയുന്നു, അതിന്റെ അർത്ഥം എന്റെ അള്ളാഹ് മുഹമ്മദ് നബിയുടെ കാലശേഷം, മുഹമ്മദ് നബിയുടെ മരണശേഷം അദ്ദേഹത്തിന്റെ വിധവകളെ നിങ്ങൾ ആരും വിവാഹം ചെയ്യരുത്. അള്ളാഹു അലീമാ, അത് അള്ളാഹുവിന്റെ പെരുത്ത് ഗൗരവമുള്ള കുറ്റമാകുന്നു, അത് അള്ളാഹുവിങ്കിൽ പെരുത്ത് ഗൗരവമുള്ള കുറ്റമാണെന്ന്. ഏത് മുഹമ്മദ് നബിയുടെ ഭാര്യമാരെ കല്യാണം കഴിക്കുന്നു, വിധവകളെ കല്യാണം കഴിക്കുന്നത്? മുഹമ്മദ് നബിയുടെ വിധവകളെ കല്യാണം കഴിക്കരുന്നു. അപ്പൊ മാന്യതയാണോ അത്? മാന്യതാണോ? ഒരു മാനവരിൽ മഹോന്നതനാണോ ഇങ്ങനെ പറയേണ്ടത്? ഒരു മാനവരിൽ മഹോന്നതം പറയണോ ഇങ്ങനെ? പിന്നെ അയൽക്കാരെ എന്ത് ചെയ്യണമെന്നാണ് പറഞ്ഞ്, നിന്നെ പോലെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കാൻ യേശു ക്രിസ്തു പറഞ്ഞായിട്ട് നമുക്ക് ബൈബിളിൽ കാണാൻ സാധിക്കും. പക്ഷെ മുഹമ്മദ് നബി എന്താണ് പറഞ്ഞ അയൽക്കാരനെ പറ്റി? അതും അറിയണമല്ലോ. 9:123 സൂറത്തിൽ അത്തൗബ 123 പറയുന്നു, യാ അയ്യുഹല്ലദീന ആമനു ഖാതലുല്ലദീന യലൂനക്കും മിനൽ കുഫാരി വയജ്ദു ഫീകും ഇല്ലതൻ വഅലമു അന്നല്ലാഹ മഅൽ മുത്തഖീൻ. അതിന്റെ അർത്ഥം എന്താണെന്ന് ചോദിച്ചാൽ, യാ അയ്യുഹല്ലദീന ആമനു എന്ന് പറഞ്ഞാൽ അല്ലയോ മുസ്ലിമീങ്ങളെ, ഖാതലുല്ലദീന യലൂനക്കും മിനൽ കുഫാരി, നിങ്ങളുടെ അടുത്ത് താമസിക്കുന്ന അവിശ്വാസികളെ നിങ്ങൾ പോയി കൊല്ലുക, വയജ്ദു ഫീകും ഇല്ലതൻ, ആ കൊലയിൽ അവർ രൂക്ഷത കണ്ടെത്തണം. ഇത് പരിഭാഷകൻ പറഞ്ഞിരിക്കുന്ന യുദ്ധം ചെയ്യാൻ കേട്ടോ, അയൽവാസിയോട് പോയി യുദ്ധം ചെയ്യാൻ, അത് പരിഭാഷകൻ കുത്തിത്തിരിപ്പുണ്ടാക്കിയ, പരിഭാഷകൻ മാറ്റിമറിച്ചിരിക്കുന്ന. ഖാതലുല്ലദീന എന്ന് പറഞ്ഞാൽ കൊല്ലുക എന്ന് ഓർത്തുകൊണ്ട് യുദ്ധം ചെയ്യുക എന്ന് ഓർത്തുകൊണ്ട് സന്ദർഭത്തിനനുസരിച്ച് പ്രയോഗിക്കേണ്ടതാണ് ഈ ഖാതലുല്ലദീന. അയൽക്കാരനോട് യുദ്ധം ചെയ്യേണ്ട കാര്യമില്ല, അയൽക്കാരനോട് ഒട്ടകപ്പടയും കാലാൾപ്പടയും കുതിരപ്പടയുമായിട്ട് നമ്മൾ പോയി യുദ്ധം ചെയ്യേണ്ട കാര്യമില്ല. അയൽക്കാരനെ കൊല്ലാൻ വെറും 1-2 മിനിറ്റ് മതി, അവൻ ഉറങ്ങിക്കിടക്കുമ്പോൾ അവന്റെ വീട്ടിൽ ആരില്ലായിരിക്കും പോയിട്ട് നമുക്ക് കൊല്ലാനുള്ളതേ ഉള്ളൂ. അതുകൊണ്ട് കൊല്ലുക എന്നല്ല ഇവിടെ അർത്ഥം വെക്കേണ്ടത്, ഇവിടെ യുദ്ധം ചെയ്യുക എന്നല്ല അർത്ഥം വെക്കേണ്ടത്, കൊല്ലുക എന്നാണ് ഈ കാത്തലിന്റെ നീക്കി ഇവിടെ അർത്ഥം വെക്കേണ്ടത്. ഇവിടെ പറഞ്ഞിരിക്കുന്ന നിങ്ങളുടെ അടുത്ത് താമസിക്കുന്ന അയൽക്കാരനെ അവിശ്വാസിയെ പോയി കൊല്ലുക, ആ കൊലയിൽ നിങ്ങൾ രൂക്ഷത കണ്ടെത്തണം, ഇതാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഇനി എത്ര ആയത്തുകൾ ഇവർക്കൊക്കെ കാണും, ഞാൻ എത്രയാണോ ആയത്ത് കാണിക്കാം, പക്ഷെ ഇവിടെ പറയാൻ സമയമില്ലാത്തതുകൊണ്ടും സമയം കുറവുള്ളതുകൊണ്ടും ഞാൻ പറയുന്നില്ല. ഇപ്പൊ നിങ്ങൾ അറിയാൻ വേണ്ടി ഒരു 2 ആയത്തുകൾ പറഞ്ഞതാണ് ക്ലിയർ ആയിട്ട് പറഞ്ഞത്. പിന്നെ ഇവിടെ സലീമും ഇസ്ലാമിസ്റ്റുകൾ വന്ന് പറയുമ്പോൾ ഈ പിന്നെ ക്രൈസ്തവ മിഷണറിമാരോട് ഖുർആനെ പറ്റി തർക്കിക്കുമ്പോൾ നിങ്ങൾ ഒരു കാര്യം ഓർക്കണം, നിങ്ങൾ ഖുർആൻ പഠിക്കാൻ പറഞ്ഞിരിക്കുന്ന ഇവരോടാണ്. ഇവരോട് ഖുർആൻ പറഞ്ഞ് പഠിക്കാനാ പറഞ്ഞത്? 10:94 പറയുന്നുണ്ട്,
അതിന്റെ അർത്ഥം നിങ്ങൾക്ക് ഈ നിനക്ക് നാം അവതരിപ്പിച്ചു തന്നിരിക്കുന്ന ഈ വേദഗ്രന്ഥത്തിൽ, അതായത് ഖുർആനിൽ വല്ല സംശയമുണ്ടെങ്കിൽ നിനക്ക് മുമ്പേ വേദഗ്രന്ഥം വായിച്ചു വരുന്നവരോട് നീ ചോദിച്ചു നോക്കുക. ഇതാണ് മുഹമ്മദ് നബിയുടെ അള്ളാഹ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് ഇസ്ലാമിസ്റ്റുകളെ, നിങ്ങൾക്ക് ഖുർആനെ നിങ്ങൾ വ്യാഖ്യാനിക്കണമെങ്കിൽ, ഖുർആന്റെ അർത്ഥം ഇവിടെ ഒന്ന് പറയണമെങ്കിൽ ഇവിടെ ഇരിക്കുന്ന ക്രൈസ്തവ മിഷണറിമാരോട് ചോദിക്കണം. കാരണം അവർ ബൈബിളും തോറയും പഠിച്ചവരാണ്. എന്നോടും ചോദിക്കാൻ അധികാരമുണ്ട്. വായിച്ചു വരുന്നവരോട് ചോദിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ഞാനും തൗറാത്തും ബൈബിളും പഠിച്ചവനാണ്. അപ്പൊ എന്നോടും ചോദിക്കണം. കാരണം ഖുർആൻ അങ്ങനെയാണ് പറഞ്ഞത്, ഫസ്അലുല്ലദീന യുഖ്റഊന അൽകിതാബ മിൻ ഖബ്ലിക ലഖദ് ജാഅക ഹഖ്ക ബിൻ റബ്ബിക ഫലാ തക്കുനന്ന മിനൽ മുന്തരീൻ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. നിനക്ക് മുമ്പേ വേദഗ്രന്ഥം വായിച്ചു വരുന്നവരോട് നീ ചോദിച്ചു നോക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ചോദിച്ചു നോക്കിയേച്ചേ നിങ്ങൾ പറയാൻ നിങ്ങൾക്ക് അനുവാദമുള്ളൂ. അല്ല, നിങ്ങൾക്ക് ഇവിടെ വന്ന് ഖുർആൻ നിങ്ങൾക്ക് തോന്നുമ്പടി വ്യാഖ്യാനിക്കാൻ നിങ്ങൾക്ക് അനുവാദമില്ല. നിങ്ങൾ വ്യാഖ്യാനിക്കുന്നതിന് മുമ്പ്, അത് വിശദീകരിക്കുന്നതിന് മുമ്പ് ഇവിടെ തോറയും ബൈബിളും പഠിച്ചു വരുന്നവരോട് ചോദിക്കണം. അത് നിങ്ങളുടെ അള്ളാഹുവിന്റെ കൽപ്പനയാണ്. ഇത് നിങ്ങൾ ചെയ്തില്ല എങ്കിൽ നിങ്ങളും കാഫിറാവും. നിങ്ങൾ പോകാൻ പോകുന്ന നരകത്തിലേക്കായി. ഖുർആന്റെ അമാനുഷികത നാസറിന് മനസ്സിലാവില്ല, വിമർശകർക്കും മനസ്സിലാവില്ല. പക്ഷെ അതേസമയം മനസ്സിലാവുന്ന വേറെ ചിലർ മനസ്സിലാക്കിയിട്ടുണ്ട്. ഞാനിപ്പോ എന്റെ കയ്യിലുള്ള പുസ്തകം ഇതാ, ഞാൻ വായിച്ചു കൊടുക്കുന്ന പുസ്തകം. അതിന് നടുവ് നിങ്ങൾക്ക് നടുക്കരാ എനിക്ക് പ്രയർ ടൈം ഞാൻ പോകാൻ പോവാം. പക്ഷെ അതിൻ്റെ ഒരു സോഷ്യൽ ചെറുതായിട്ട് ഞാൻ ബാക്ക് ചാനൽ ചില കമ്മ്യൂണിക്കേഷൻ നടന്നു. നാസറോട് സംസാരിക്കുന്നതായിട്ടോ, നാസറിന് എനിക്ക് ഒരു പേടിയില്ല. നാസർ ഒരു സാധാരണ മനുഷ്യനാണ്. അതിൻ്റെ അപ്പുറം എനിക്ക് വേറെ ഒന്നുമല്ല. ഇപ്പൊ എന്റെ കയ്യിലുള്ള പുസ്തകം ഡോക്ടർ യൂസുഫ് ഖർ, ലോകപക്ഷ ഇസ്ലാമിക പണ്ഡിതൻ, ഇന്നും ജീവിച്ചിരിപ്പോൾ ലോകപക്ഷ ഇസ്ലാമിക പണ്ഡിതനാണ്. അദ്ദേഹം അദ്ദേഹത്തെ മലയാളത്തിൽ പരിഭാഷപ്പെടുത്തിയ പുസ്തകമാണ്. ഐ പി എച്ച് പ്രസിദ്ധീകരിച്ചതാണ്. കോഴിക്കോട് ആസ്ഥാനമായിട്ടുള്ള ഐ പി എച്ച് പ്രസിദ്ധീകരിച്ച ഖുർആനുമായുള്ള സമീപനം എങ്ങനെയായിരിക്കണം. നിങ്ങൾ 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 നിങ്ങളുടെ പോലുള്ള വിമർശകർക്ക് തീർച്ചയായും നിങ്ങൾ ഉണ്ടാക്കുന്ന എല്ലാ ഫാബ്രിക്കേറ്റഡ് ആയിട്ട് ഹദീസുകളും ഖുർആൻ വളച്ചൊടിക്കുന്നതിന് തീർച്ചയായും നല്ലൊരു ഉത്തരം അതിനകത്ത് തന്നെ ഉണ്ട്. നേരത്തെ ചോദിക്കുന്നു കേട്ടു, പ്രവാചകന്റെ ഭാര്യമാർക്ക് വിധവകളാക്കിയല്ലോ പ്രവാചകന്റെ ഭാര്യമാരെ, എന്തുകൊണ്ട് കല്യാണമൊക്കെ സംഭവിച്ചില്ലെന്ന് പ്രവാചകന്റെ, ഞാൻ അതിൽ ഉത്തരം പറയുന്നുണ്ട്. പ്രവാചക ഭാര്യമാർക്ക് ആർക്കും അതിന് പരിവം ഉണ്ടായില്ല. ഖുർആൻ എന്ത് പറഞ്ഞു, പ്രവാചകൻ എന്ത് പറഞ്ഞു, അതനുസരിക്കുക എന്നാണ് മുസ്ലിങ്ങളുടെ ബാധ്യത. പ്രവാചകന്റെ ഭാര്യമാരെ നമ്മൾ കാണുന്നത് ഒരു സ്വന്തം മാതാവിന് സാർ, നാസറിന സ്വന്തം മാതാവിനാരെ കല്യാണിക്ക് താല്പര്യപ്പെടുവോ? ഉമ്മഹാത്തുൽ മുഅ്മിനീൻ, അതായത് സത്യവിശ്വാസന മാതാക്കൾ എന്നാണ് പ്രവാചകന്റെ ഭാര്യമാരെ അറിയപ്പെടുന്നത്. അവരെ കല്യാണം കഴിക്കേണ്ട ആവശ്യമില്ല. എന്തിനാ അവർ തന്നെ കല്യാണം, ഇത്ര നിർബന്ധം എന്താ? വരെ കല്യാണിക്കാൻ സ്ത്രീകളില്ലേ? നിങ്ങളുടെ പ്രവാചകന്റെ ഭാര്യമാരെ തന്നെ എന്ത് കല്യാണം കഴിക്കണം? എന്താ അവർ, അവർക്ക് പോലും പരാതിയില്ല. പ്രവാചകന്റെ കാലശേഷം അവരാരും ചെറുത്തുള്ളയോടെയും തങ്ങൾക്ക് വേറെ വിവാഹം കഴിക്കണമെന്നല്ല, അഭിമാനമായിരുന്നു അവർക്ക് പ്രവാചകന്റെ ഭാര്യമാരെ എന്നതിൽ അഭിമാനത്തോടെ ജീവിച്ചു. ഇസ്ലാമിന്റെ ആയിഷ റളിയല്ലാഹു പോലുള്ളവര് ഒരുപാട് ഇസ്ലാമിനോട് വേണ്ടി ഒരുപാട് ഹദീസുകൾ നമുക്ക് സമൂഹത്തിൽ കൊടുക്കാൻ കഴിയും. കള്ളത്തരാണ് എന്ത് പ്രവാചക ഭാര്യമാരെ വിധവകളാക്കി ജീവിതം മുഴുവൻ നശിപ്പിച്ചുവെന്ന്, അവർക്കില്ലാത്ത പരാതിയും പരിവും എന്താണ് നിങ്ങളെ പോലെ വിമർശകർക്ക്? അതാണ് എന്റെ ചോദ്യം. ആബാത്തുൽ മുഅ്മിനാത്ത് എന്തേ പറഞ്ഞില്ല? ആബാ എന്ന് പറഞ്ഞ പിതാവ്, മുഅ്മിനാത്ത് അൽ മുഅ്മിനാത്ത് മുഅ്മിനീങ്ങളുടെ പിതാവ് എന്നെന്തേ പറഞ്ഞില്ല? അത് പറഞ്ഞോ? പറഞ്ഞില്ല. ഉമ്മഹാത്തുൽ മുഅ്മിന എന്ന് പറഞ്ഞു. ഭാര്യമാരെ പറഞ്ഞു ഉമ്മഹാത്തുൽ മുഅ്മിന, അവരുടെ മാതാക്കളാണ്, അതുകൊണ്ട് കല്യാണം കഴിക്കാൻ പാടില്ല. പക്ഷെ അപ്പൊ ഈ മാതാവും കൊണ്ട് മാത്രമായിട്ട് പിള്ളേരുണ്ടാവില്ല, പിതാവ് വേണ്ടേ? പിതാവും മാതാവും കൂടെ കൂടുമ്പോഴല്ലേ ഒരു കുടുംബമാകുന്നത്? എന്തേ മുഹമ്മദ് പിതാവായില്ല? മുഹമ്മദിന്റെ പിതാവായില്ല വിശ്വാസികളുടെ? വിശ്വാസികളുടെ മാതാക്കളായി വിശ്വാസികളുടെ പിതാവായില്ല. ഇതാണ് ഏറ്റവും വലിയ ഇരട്ടത്താപ്പ്. ഇതാണ് ഈ സുഡാപ്പികൾ കാണിക്കുന്ന ഏറ്റവും വലിയ ഇരട്ടത്താപ്പ് എന്ന് പറയുന്നത്. ഇവരുടെ ഓർമ്മയുണ്ടല്ലോ, എന്തെങ്കിലുമൊക്കെ പറയുമ്പോൾ അതിന് ഓപ്പോസിറ്റ് ഇല്ല എന്നോർക്കും. ഇവരുടെ ഓർമ്മ എന്തെങ്കിലും പറഞ്ഞു കഴിയുമ്പോൾ അതിന് ഓപ്പോസിറ്റ് ഇല്ല, പേടിക്കേണ്ട എന്നോർക്കും. ഇവര് കാഫർ കാഫർ എന്ന് പറയും. കാല മുസ്ലിം മുസ്ലിം, വിശ്വാസി വിശ്വാസി എന്ന്. ഏത് വിശ്വാസി? ആരാണ് വിശ്വാസി എന്ന് കുറവാൻ കറക്റ്റ് ആയിട്ട് പറയുന്ന മുഅ്മിൻ, മുഅ്മിൻ എന്നാണ് ഖുർആൻ പിന്നെ വിശ്വാസിയെ പറഞ്ഞത്. മുഅ്മിൻ വിശ്വസിക്കുന്നവൻ, മുഅ്മിനാണ് വിശ്വാസി. മുഅ്മിന്റെ നേരെ ഓപ്പോസിറ്റാണ് കാഫർ. വിശ്വാസി വിശ്വാസി കാഫർ, അതായത് മുഅ്മിൻ എന്ന് പറഞ്ഞാൽ മുസ്ലിം, വിശ്വാസി എന്ന് പറഞ്ഞാൽ കാഫർ എന്ന് പറഞ്ഞാൽ അവിശ്വാസി. ആരാണ് മുഅ്മിൻ? അള്ളാഹുവിലും മുഹമ്മദിലും വിശ്വസിക്കുന്നവൻ. അള്ളാഹുവിലും മുഹമ്മദിലും വിശ്വസിക്കുന്നവനാണ് മുഅ്മിൻ. അള്ളാഹുവിലും മുഹമ്മദിലും വിശ്വസിക്കാത്തവൻ മുഅ്മിൻ അല്ല, അവൻ കാഫറാണ്. അപ്പൊ ഒരാളും മുസ്ലിം ആകണമെങ്കിൽ അവൻ അള്ളാഹുവിൽ മാത്രം വിശ്വസിച്ചാൽ പോരാ, മുഹമ്മദിലും വിശ്വസിക്കണം. അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹു വഅഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാ, ഇത് രണ്ടും പിന്നെ നമ്മൾ വിശ്വസിച്ചാൽ മാത്രമേ ഒരാൾ മുസ്ലിം ആവുന്നുള്ളൂ, അല്ല എന്നുണ്ടെങ്കിൽ കാഫിർ ആകും. ഈ കാഫിർ ആരൊക്കെയാണ്? ഇവിടുത്തെ ക്രിസ്ത്യാനികൾ കാഫിറാണ്, ഹിന്ദുക്കൾ കാഫിറാണ്, ജൂതന്മാർ കാഫിറാണ്, മുഹമ്മദിലും അല്ലാഹുവിലും വിശ്വസിക്കാത്തവരെല്ലാം കാഫിറാണ്. ഈ കാഫിറുകളെ എന്ത് ചെയ്യണമെന്നാണ് ഖുർആൻ പറഞ്ഞിരിക്കുന്നത്?
ഈ കാഫിറുകളെ എന്ത് ചെയ്യണമെന്നാണ് ഖുർആൻ പറഞ്ഞിരിക്കുന്നത്? അത് ഖുർആൻ പറയുന്നുണ്ട് 5:33. അതാണ് ഖുർആൻ പറഞ്ഞിരിക്കുന്നത്. മുഅ്മിനല്ലാത്തവരെ ചെയ്യാൻ ഖുർആൻ പറഞ്ഞിരിക്കുകയാണ്. എന്താണ് അതിന്റെ അർത്ഥം എന്ന് അറിയാമോ? അള്ളാഹുവിനോടും അവന്റെ ദൂതനോടും പോരാടുന്നവർ, അതായത് അള്ളാഹുവിനെയും അവന്റെ ദൂതൻ മുഹമ്മദിനെയും വിമർശിക്കുന്നവർ, അല്ലെങ്കിൽ അള്ളാഹു മുഹമ്മദും പറഞ്ഞത് തെറ്റാണ് എന്ന് പറയുന്നവർ, അല്ലെങ്കിൽ അള്ളാഹുവിന്റെയും മുഹമ്മദിന്റെയും വേദഗ്രന്ഥത്തിൽ തെറ്റുകൾ കണ്ടുപിടിച്ചിട്ട് ആ തെറ്റുകൾ തെറ്റുകളാണ് എന്ന് സവിസ്തരം വിളിച്ചു പറയുന്നവർ, ഇവരൊക്കെ ആരാണ്? ഇവരൊക്കെ അള്ളാഹുവിനോടും മുഹമ്മദിനോടും പോരാടുന്നവരാണ്. ഇവരെ എന്ത് ചെയ്യണമെന്നാണ് ഖുർആൻ പറഞ്ഞിരിക്കുന്നത്? ഒമയ്യു കത്തലു, അവരെ കൊന്നുകളയുക. അവയു സല്ലബു, അവരെ ക്രൂശിക്കുക. അവരുടെ കൈകാലുകൾ എതിർ ദിശകളിൽ നിന്നും ഛേദിക്കുക. ഭൂമിയിൽ നിന്നും അവരെ ഉച്ചാടനം ചെയ്യുക. എന്നിട്ട് പറയുകയാണ്, അത് അവർക്ക് ഈ ഭൂമിയിലുള്ള പ്രതിഫലമാകുന്നു. എന്തിന്? ഈ അള്ളാഹുവിനെയും മുഹമ്മദിനെയും വിമർശിച്ചതിനുള്ള ഭൂമിയിലെ പ്രതിഫലമാണിത്. ഇനി വലഹും ഫില്ലാഹിറത്തി അദാബുന്നദീം, പരലോകത്തിന് ഇതിനും വലിയ ശിക്ഷ അവരെ കാത്തിരിക്കുന്നു. മനസ്സിലാക്കണം, ആരാണ് പറഞ്ഞത്? പ്രപഞ്ചനാഥൻ, പ്രപഞ്ച സൃഷ്ടാവാണ് പറഞ്ഞത്. ഈ അവിശ്വാസിയെ, ഈ മുഹമ്മദിനെയും അള്ളാഹുവിനെയും വിമർശിക്കുന്നവരുടെ കൈകാലുകൾ വരെ എതിർദിശകളിൽ ഛേദിക്കാനും അവരെ ക്രൂശിക്കാനും അവരെ കൊല്ലാനും ഭൂമിയിൽ നിന്ന് തന്നെ ഉച്ചാടനം ചെയ്യാൻ പറഞ്ഞത് പാമ്പിനെയും പട്ടിയെയും പൂച്ചയെയും പഴുതാരിയെയും സൃഷ്ടിച്ചയാള്, യഹൂദിനെയും ക്രിസ്ത്യാനിയെയും ഹിന്ദുവിനെയും സൃഷ്ടിച്ചയാള്. ഈ ഭൂമിയിൽ എത്ര മുസ്ലിമീങ്ങളുണ്ട്? ഈ ഭൂമിയിൽ എത്ര മുസ്ലിമീങ്ങളുണ്ട്? ഈ മൂമിൻ എന്ന് പറയുന്ന എത്ര പേരുണ്ട്? കൂടി വന്ന ഒരു 170 കോടി. ഈ 170, ഒരു 19 കോടി ഇപ്പം എക്സ് മുസ്ലിമുണ്ട്, അത് ഇവർ പറയുന്നില്ല. എക്സ് ഇപ്പം ഒരു മുസ്ലിമിന്റെ ഇവർ കണക്കെടുക്കുകയാണെങ്കിൽ എന്നെയും പെടുത്തും, ഇ അജബ്ബാറിനെയും പെടുത്തും, ജാമിദ ടീച്ചറിനെയും പെടുത്തും, ലിയാഖത്തലിയെയും പെടുത്തും, കണക്കിൽ പെടുത്തും. പക്ഷെ ഞങ്ങളൊന്നും ഈ അള്ളാഹുലും മൂമയിലും വിശ്വസിക്കുന്നില്ല എന്നുള്ളത് ഇവർ അന്നേരം മറച്ചു വെക്കും. കാരണം എന്താ, ഇവർക്ക് എണ്ണം കൂട്ടിയേ പറ്റൂ. അപ്പൊ ഇവർ 180 കോടി എന്ന് പറയും. ഒരു 10-60 കോടി എക്സ് മുസ്ലിമുകൾ ലോകത്തുണ്ട്, ഇസ്ലാം വിട്ട മുസ്ലിമുകൾ. സൗദി അറേബ്യയിൽ നിന്ന് 25% ഇസ്ലാം വിട്ടു എന്ന് പറയുന്നു. ഇന്തോനേഷ്യയിൽ 10-30% ഇസ്ലാം പറയുന്നു. മലേഷ്യയിൽ വിട്ടു മുസാഫിറും ഉണ്ടായിരുന്നു. അപ്പോൾ ഇവരൊക്കെ എക്സ് മുസ്ലിങ്ങളുടെ കണക്കും കൂടി ഞങ്ങളിൽ പെടുത്തും. ഈ എക്സ് മുസ്ലിങ്ങളുടെ കണക്കും കൂടി ഇവര് മുസ്ലിങ്ങളുടെ കണക്ക് പറയുമ്പോൾ പെടുത്തും. അപ്പോൾ കൂടി വന്ന ഈ ഭൂമിയിൽ എത്ര മുസ്ലിമീങ്ങൾ കാണും? ഒരു 110 കോടി വന്നാൽ, കൂടി വന്നാൽ കാണും 110 കോടി. ഒരു 19 കോടി എക്സ് മുസ്ലിങ്ങളെ വിട്ടാൽ 110 കോടി കാണും. ഈ 110 കോടിക്ക് വേണ്ടിയാണ് അള്ളാഹ് പറഞ്ഞ ബാക്കിയുള്ളവരെ എല്ലാം കൊന്നോളാൻ. 1800 കോടി ജനമുണ്ട് ഈ ഭൂമിയിൽ, 1800 കോടി ജനമുണ്ട്. അതിൽ 1800 കോടിയോളം ജനങ്ങളെ കൊല്ലുക, അവരുടെ കൈകാലുകൾ എതിർ ദിശകളിൽ നിന്ന് ഛേദിക്കുക, അവരെ ക്രൂശിക്കുക എന്ന് പറഞ്ഞിരിക്കുകയാണ്. ഈ 100 കോടി മുസ്ലിങ്ങൾക്ക് വേണ്ടി, ഈ 100 കോടി മുസ്ലിങ്ങൾക്ക് വേണ്ടി അവിടെ എന്താണ് ഒരുക്കി വെച്ചിരിക്കുന്നത്? ജന്നാത്തുൻ തജ്രീ മിൻ തഹ്തിഹാൽ അൻഹാർ ഖാലിദീന ഫീഹാ റളിയല്ലാഹു അൻഹും വറളു അൻഹും. താഴ്ഭാഗങ്ങളിലൂടെ അരുവികളോടും ആരാമങ്ങൾ അവർക്കുണ്ടായിരിക്കും. ആരും തൊടാത്ത തരുണീമണികൾ അവർക്കുണ്ടായിരിക്കും. ആ തരുണീമണികളാണ് ഹൂറികൾ എന്ന് പറയുന്നത്. 72 ഹൂറികൾ എന്നാണ് ഹദീസിൽ ചെല്ലുമ്പോൾ പറയുന്നത്. ഒരു മിനിറ്റ് അച്ഛൻ കുഞ്ഞെ, ഈ ബാലന്മാരെയാണ് ഈ 300 പിള്ളേരുണ്ടെന്ന് അവിടെ പറയുന്നു. 300 കുട്ടികൾ ഇവർക്ക് പരിചാരകരായി ഉണ്ടായിരിക്കും എന്ന് പറയുന്നത്. ധാരക്കൊക്കെ വേണ്ടി ഈ 100 കോടി മുസ്ലിങ്ങൾക്ക് വേണ്ടിയാണ് അള്ളാഹു ഈ പടാപ്പാടെല്ലാം പെട്ടിരിക്കുന്നത്. ബാക്കി 700 കോടിനെയും കൊല്ലാൻ പോവാണ്. 700 കോടിനെ നരകത്തിലിട്ട് പൊരിക്കാൻ പോവാണ് ഈ അള്ളാഹു. ആരാണ് ഈ അള്ളാഹു? ഈ മുഹമ്മദിന് പെണ്ണുകെട്ടാനും മുഹമ്മദിന് ലൈംഗികടിമകളെ കിട്ടുവാനും മുഹമ്മദിന് ഭരിക്കാനുമായിട്ട് ആയത്തുകൾ ഇറക്കിക്കൊണ്ടിരുന്ന അള്ളാഹു സ്വന്തം വളർത്തുമകന്റെ ഭാര്യയെ കല്യാണം കഴിക്കാൻ വരെ ആയത്തിറക്കി കൊടുത്തു അള്ളാഹു. 5 വയസ്സും 8 മാസവും പ്രായമുള്ളപ്പോൾ ആയിഷയെ കെട്ടാൻ സമ്മതിച്ചു കൊടുത്തു അള്ളാഹു. എന്നിട്ടോ ആയിഷ മുഹമ്മദ് മരിക്കുമ്പോൾ ആയിഷയുടെ പ്രായം 18 വയസ്സാണ്. 18 വയസ്സ് വിവാഹ പ്രായം ആകുന്നതേ ഉള്ളൂ. ആയിഷയ്ക്ക് പിന്നീട് കല്യാണം കഴിക്കാൻ പറ്റിയില്ല. 62 വയസ്സ് വരെ വിധവയാകേണ്ടി വന്നു. കാരണം എന്താണ്? അതിനും ഖുർആനാണ് കാരണം. 3:33, 53 അദ്ദേഹത്തിന്റെ മരണശേഷം, അതായത് മുഹമ്മദിന്റെ മരണശേഷം അദ്ദേഹത്തിന്റെ ഭാര്യമാരെ ആരും വിവാഹം ചെയ്യരുത്. അത് അള്ളാഹുവിൽ പെരുത്ത് ഗൗരവമുള്ള കുറ്റമാണെന്ന്
ഏത് മോമിന്റെ വിധവുകളെ കല്യാണം കഴിക്കുന്ന പെരുത്ത് ഗൗരവമുള്ള കുറ്റമാണെന്ന് പറഞ്ഞിരിക്കുന്നത്. ഈ അള്ളാഹുവിന് മോമിന് ശേഷം ആര് ഖലീഫ ആകണമെന്ന് ഒരാഴത്തിറക്കാൻ പറ്റിയില്ല. മോമിന് ശേഷം ഒരാൾ ഖലീഫ ആകണമെന്ന് ആ ഖുർആൻ എഴുതി വെച്ചിരുന്നുവെങ്കിൽ മുഹമ്മദും മുഹമ്മദിന് ശേഷം ഈ മുഹമ്മദിന്റെ ഖലീഫമാരിങ്ങനെ ക്രൂരമായി വധിക്കപ്പെടില്ലായിരുന്നു. മുഹമ്മദിന്റെ പേരക്കുട്ടികളായ ഹസനും ഹുസൈനും ക്രൂരമായി കൊല്ലപ്പെടില്ലായിരുന്നു. മുഹമ്മദിന്റെ ഭാര്യ മുഹമ്മദിന്റെ ഓമനപുത്രി ഫാത്തിമ ക്രൂരമായി കൊല്ലപ്പെടുകയില്ലായിരുന്നു. മുഹമ്മദിന്റെ ഭാര്യയായ ആയിഷയും അലിയും തമ്മിൽ 10,000 പേര് കൊല്ലപ്പെട്ട ജമൽ യുദ്ധം ഉണ്ടാവുകയില്ലായിരുന്നു. ഈ ഷിയായും സുന്നികളും തമ്മിൽ ഇന്നും തുടർന്നുകൊണ്ടിരിക്കുന്ന ഈ പൊട്ടിത്തെറികൾ, ഷിയാ പള്ളിയിൽ പോയി സുന്നി പൊട്ടിത്തെറിക്കുന്നു, സുന്നി പള്ളിയിൽ വന്ന് ഷിയാ പൊട്ടിത്തെറിക്കുന്നു, ആയിരങ്ങളുടെ ഇടയിൽ കൊന്നൊടുക്കിക്കൊണ്ടിരിക്കുന്നു. ഈ തീവ്രവാദികൾ അൽഖായിദയും താലിബാനും ഐസിസും ഒന്നും ഉണ്ടാകില്ലായിരുന്നു. അള്ളാഹു ഖുർആനിൽ ഒരു ആയത്ത് ഇറക്കിയാൽ മതിയായിരുന്നു. ആയത്ത് ഇറക്കിയില്ല. പകരം അള്ളാഹു എന്ത് ആയത്ത് ഇറക്കി? മുഹമ്മദിന്റെ ഭാര്യമാരെ ആരും കല്യാണം കഴിക്കരുത് കേട്ടോന്ന് പ്രപഞ്ച സൃഷ്ടാവ് മുഹമ്മദിന്റെ വീട്ടിൽ വന്നേച്ചു പറഞ്ഞു. പക്ഷേ മോമിന് ശേഷം ഒരു ഖലീഫ ആരെ ബാധിക്കണം? ആരായിരിക്കണം ഖലീഫ? മുസാഫിർ മിണ്ടായിരുന്നു. കാരണം ഞാൻ പറയുന്നു, ഞാൻ കൺക്ലൂഡ് ചെയ്യട്ടെ. അപ്പൊ ഇതാണ്, അയ്യല്ലാഹു ഒരൊറ്റ ആയത്തിറക്കിയാൽ മതിയായിരുന്നു. മുഹമ്മദിന് ശേഷം ഇന്നയാൾ ഖലീഫ ആകണം, അതിനുശേഷം ഇന്നയാൾ ഖലീഫ ആകണം, ഇങ്ങനെ ഒരു ആയത്തിറക്കിയാൽ മാത്രം മതിയായിരുന്നു. മുഹമ്മദ് ആയത്തിറക്കിയില്ല, അള്ളാഹു ആയത്തിറക്കിയില്ല. പകരം എന്താ ആയത്തിറക്കിയത്? മുഹമ്മദിന്റെ ഭാര്യമാരെ ആരും വിവാഹം ചെയ്തേക്കരുത്, അതല്ലാഹുവിൽ പെരുത്ത് ഗൗരവമുള്ള കുറ്റമാണെന്ന് ആയത്തിറക്കി. അതുകൊണ്ടാണ് ഇന്നും സുന്നിയും ഷിയായും തമ്മിൽ ഈ പള്ളികളിൽ മാറി പൊട്ടിത്തെറിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ പിന്നെ താലിബാനികളും ഐസിസുകളും അമുസ്ലിങ്ങളെയും കുർദുകളെയും മുസ്ലിങ്ങളിൽപ്പെട്ട ഇതര ഗ്രൂപ്പുകളെയും കൊന്നൊടുക്കിക്കൊണ്ടിരിക്കുന്നത് നിങ്ങളുടെ ചോരപ്പുഴ നിങ്ങൾ ഈ മുഹമ്മദിനും അള്ളാഹുവിനും വേണ്ടി ഒഴുക്കിക്കൊണ്ടിരിക്കുന്നത്, നിങ്ങളുടെ ഗ്രൂപ്പുകൾ തമ്മിൽ അടിച്ചുകൊണ്ടിരിക്കുന്നത്, നിങ്ങളുടെ മുസ്ലിമീങ്ങൾ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ബോംബിട്ട് കളിച്ചുകൊണ്ടിരിക്കുന്നത്, കൊല്ലാക്കൊല ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇസ്ലാം കാരണം ഇന്ന് ലോകം മുഴുവൻ അസമാധാനത്തിന്റെ പാതയിലൂടെ സഞ്ചരിക്കേണ്ടി വരുന്നത് ഈ ഖുർആനിലൊരു ആയത്തിറക്കാത്തതുകൊണ്ടായിരുന്നു. മനസ്സിലാക്കണം.